ഈ ടോയ്സ് എല്ലാം നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിനൊപ്പം ഇനിയും കാറുകളുണ്ട്, അത് ഇതിൽ കാണിക്കുന്നില്ല. ടോയ്സ് നമ്പർ 1 ലുഡോ ബോർഡാണ്. ഓൾറെഡി ഞങ്ങൾ ഓപ്പൺ ആക്കി. ഫസ്റ്റ് സൈഡ് ലുഡോ ബോർഡ്, സെക്കൻഡ് സ്നേക്ക് ആൻഡ് ലാഡർ. ഇതിനൊപ്പം ഡൈസും ഉണ്ട്, ടോക്കണുമുണ്ട്. നിങ്ങൾക്ക് അറിയാലോ, ഗാനെ പറഞ്ഞിട്ട് പൊട്ടിച്ചതാണ്. ലുഡോ സ്നേക്ക് ആൻഡ് ലാഡറും എല്ലാവർക്കും കളിക്കാനറിയാലോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ടോയിൽ പോവാം. Yes. What is that? Number 2. Tic-tac-toe. ഓപ്പൺ ആക്കി നോക്കാം. ആക്കിക്കോ. ഗെയിമിൽ മാത്രമേ കളിച്ചിട്ടുള്ളൂ, മൊബൈലില്. ഇതുവരെ ഇങ്ങനെ ബോർഡിൽ കളിച്ചിട്ടില്ല. ഇത് ഓ 4 ഡൈസ് ഉണ്ട്, എക്സ് 5 ഡൈസ് ഉണ്ട്. ഇതിപ്പോ കളിക്കേണ്ട പറയാ. ഈ 3 എക്സ് ഒറ്റ റോയിൽ നിൽക്കാണെങ്കിൽ നമ്മൾ ജയിച്ചു. 3 റോയില് ഇങ്ങനെ എക്സ് എത്തണം. ഇവിടെ ഓ നമുക്ക് 3 റോയിൽ ഇങ്ങനെ എത്തിയാൽ ഓ ജയിച്ചു. എക്സ് നമുക്ക് ഇങ്ങനെ 3 എത്തിയാൽ എക്സ് ജയിച്ചു. അങ്ങനെയാണ് കളിക്കേണ്ടത്. ഞാൻ കളിച്ച് കാണിച്ചിട്ടാ. സാനിക്ക് 3 റോയിൽ ഇങ്ങനെ എത്തി. അപ്പൊ സാനി ജയിച്ചു. ജയിച്ചത് സാനിയാണ്. ഇത് പസലാണ്. നമുക്ക് മാത്സിന് ഉപയോഗിക്കാം, പസൽ ചെയിൻ ഉപയോഗിക്കാം, ബിൽഡിംഗ് ചെയിൻ ഉപയോഗിക്കാം. ഇതില് ആൽഫബറ്റ്സ് ഉണ്ട്, ഹിന്ദി ലെറ്റേഴ്സ് ഉണ്ട്, പിന്നെ 0 to 9 ഉണ്ട്. ഇത് ഞങ്ങൾ ഹാലിക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. ആൽഫബറ്റ്സ് പഠിക്കാനും നമ്പേഴ്സും പഠിക്കാനും. ഓപ്പൺ ആക്കാം. ഇത് സൂപ്പർ. ഇതിങ്ങനെ ഇതിനേതാ വേണ്ട? ഇതാണ് ഉണ്ടാക്കാം. ഇത് സ്മോൾ പീസസ് ആണ്. അവിടെ നല്ല എഡ്യൂക്കേഷൻ ടൂറാണ്. ഇത് KG സ്റ്റുഡൻസിന് നല്ല യൂസ്ഫുൾ ആണ്. കുറച്ച് സമയമൊക്കെ എടുക്കും.
LKG സ്റ്റുഡൻസ് ഇല്ലേ കഷ്ടപ്പെട്ട് ചെയ്യുന്നതാ അല്ലേ ഹായ് ഓയ് ആർക്കൈഡിയ ഹാനി പൂർത്തമായി കാണാൻ ഹാനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അത് കാരണം ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. ഇത് ലെറ്റേഴ്സും ആൽഫബറ്റ്സും പഠിക്കാൻ നല്ലൊരു ടോയ. ഞങ്ങൾ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാ. വേഗം വാങ്ങിച്ചോ. ടോയ്സ് നമ്പർ 4 ബ്ലോക്സ്. ഇത് ഓപ്പൺ ആക്കാം. ഇതിൽ 4 ഡൈസസ് ഉണ്ട്. അതാ 4 പ്ലേസ്. ഇതിൽ ടോട്ടൽ 54 പീസസ് ഉണ്ട്. ഞാൻ ഇങ്ങനെ പോക്കാക്കും. എന്നിട്ട് ഇങ്ങനെ അടിക്കും. പ്ലേ ഗെയിമാണ്. ഇത് എക്സ്പ്ലെയിൻ ചെയ്തതാണ് ഇങ്ങനെ കളിക്കുന്നത്. നമ്മൾ 4 ഡൈസ് എടുത്ത് ഇങ്ങനെ ഇടും. അപ്പോൾ എനിക്കിപ്പോ 1 6 1 1 അടച്ചാൽ 9 എത്തി. അപ്പോൾ 9 എടുത്ത് ഞാൻ ഊന്നെടുക്കണം. പിന്നെ ഇത് ആട് കയ്യിലാണ് താഴെ വീണ അവൾ തോക്കും. 9 ആണ്. അപ്പോൾ നമ്പർ 9 ഇപ്പൊ മാറ്റും. ഞാൻ മാറ്റി. നെക്സ്റ്റ് Rani 2 5 4 5 അടുത്ത 7 8 9 10 11 16 ഹായ് ഹായ് കച്ചിയ 16 ഇവിടെ Eighteen അല്ല 17. നെക്സ്റ്റ് വീഡിയോ ചെയ്യാൻ പോവാണ്. നമ്പർ 5 Rubik's Cube. Rubik's Cube എല്ലാവർക്കും അറിയാം എങ്ങനെ ചെയ്യുന്നത് സോൾവ് ചെയ്യുന്നതൊക്കെ. Rubik's Cube സോൾവ് ചെയ്യാൻ അറിയാത്തവരെ HCZH ചാനലിൽ പോയിട്ട് Rubik's Cube എങ്ങനെ സോൾവ് ചെയ്യുന്നത് പഠിക്കുക. ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇടും. നമ്മളുടെ ലാസ്റ്റ് ടോയ് നമ്പർ 6 ബിൽഡിംഗ് ബ്ലോക്സ്. 100 പീസസ് ഉണ്ട്. ബിൽഡിംഗ് ബ്ലോക്സ് ബെസ്റ്റ് ടോയ് ആണ് കുട്ടികൾക്ക്. ഇത് നമുക്ക് ജിറാഫ് ഉണ്ടാക്കാം, റോബോട്ട് ഉണ്ടാക്കാം. റോബോട്ട് ഉണ്ടാക്കിയതാണ് HCZH പോലെ ചാനലില്. ബിൽഡിംഗ് ബ്ലോക്സിന് ഇഷ്ടം പോലെ വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ബിൽഡിംഗ് ബ്ലോക്സ് എന്ന് നോക്കിയാൽ ഇഷ്ടം പോലെ വീഡിയോ ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാ. ഫ്രണ്ട്സിക്ക് എല്ലാവരും ഈ ടോയ്സ് ഇഷ്ടപ്പെട്ടാൽ കമന്റ് ബോക്സിൽ അങ്ങ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ഓൺ ആക്കുക.